നമസ്തെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൈതൃകം ടിവി ഒരുക്കുന്ന പൈതൃക വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. ദശപുഷ്പങ്ങളെക്കുറിച്ച് നാം എല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാൽ അവ ഓരോന്നുമായി ബന്ധമുള്ള ദേവതമാർ നമുക്ക് പരിചയപ്പെട്ടാലോ? അതെ, ദശപുഷ്പങ്ങളിൽ ഓരോന്നിനും ഓരോ ദേവതയുമായി ബന്ധമുണ്ട്. ദശപുഷ്പങ്ങളിൽ പുഷ്പിക്കാത്ത കർഗയുടെ ദേവത ആദിത്യനാണ്. കൃഷ്ണക്രാന്തിയുടെ ദേവത ശ്രീകൃഷ്ണനാണ്. ഇത് ചൂടിയാൽ വിഷ്ണു ലോകത്തിൽ എത്താമെന്നാണ്. നിലപ്പനയുടെ ദേവത ഭൂമിദേവിയാണ്. നിലപ്പന ചൂടുന്നത് പാപങ്ങൾ ഹരിക്കും. ഇന്ദിരാദേവിയാണ് പൂവാങ്കുരുനിലയുടെയും തിരുതാളിയുടെയും ദേവത. പൂവാങ്കുരുനില ചൂടിയാൽ ദാരിദ്ര്യശമനമുണ്ടാകും എന്നാണ്. തിരുതാളി ചൂടിയാൽ സൗന്ദര്യം കൂടും. മുക്കുറ്റിയുടെ ദേവത പാർവതിയാണ്. മുക്കുറ്റി മുടിയിൽ ചൂടുന്നതിലൂടെ സുമംഗലികൾക്ക് ഭർത്തൃസൗഖ്യവും പുത്രസിദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഉഴിഞ്ഞയുടെ ദേവത ഇന്ദ്രാണിയാണ്. ഇതിൻ്റെ പൂക്കൾ ചൂടിയാൽ ആഗ്രഹനിർവൃത്തി ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. കയ്യോനിയുടെ ദേവത പഞ്ചഭണ്ഡാരിയാണ്. പഞ്ചപാപങ്ങൾ കയ്യോനി ചൂടിയാൽ നശിക്കുമെന്നാണ്. മുയൽ ചെവിയൻ്റെ ദേവത ചിത്തജ്ഞാതാവാണ്. മംഗല്യസിദ്ധിയാണ് മുയൽ ചെവിയൻ്റെ പൂക്കൾ ചൂടിയാലുള്ള ഫലം. ചെറുള ബലികർമ്മങ്ങൾക്കാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ദേവത യമനാണ്. ചെറുള ചൂടുന്നത് ആയുർവർദ്ധകമാണ്. മറ്റൊരു മാറ്റുകൂട്ടുന്ന അറിവുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ നേരിട്ട് കാണാം. നമസ്കാരം.